1 തിമോഥെയോസ് അധ്യായം 4. എന്നാൽ ഭാവി കാലത്ത് കപടാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ശ്രദ്ധിച്ച് ചിലർ വിശ്വാസം ത്യജിക്കും എന്ന് ആത്മാവ് വ്യക്തമായി പറയുന്നു. അത്തരം ഉപദേശങ്ങൾ പ്രചരിക്കുന്നത് ഭോഷ്ക് പറയുന്നവരുടെ കാപട്യ നിമിത്തമാണ്. അവരുടെ മനസ്സാക്ഷി ചുട്ടുപഴുത്ത ഇരുമ്പിനാൽ കത്തിക്കരിഞ്ഞതുപോലെ ആയിരിക്കുന്നു. അവർ വിവാഹം വിലക്കുകയും സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ചിട്ടുള്ള വിശ്വാസികൾ സ്തോത്രത്തോടെ അനുഭവിക്കുവാൻ ദൈവം സൃഷ്ടിച്ച ഭോജ്യങ്ങൾ വർജിക്കുവാൻ അവരോട് കൽപ്പിക്കുകയും ചെയ്യും. ദൈവം സൃഷ്ടിച്ചവയെല്ലാം നല്ലത് തന്നെ. സ്തോത്രത്തോടെ അനുഭവിക്കുന്നുവെങ്കിൽ ഒന്നും വർജിക്കേണ്ടതല്ല. ദൈവവചനത്താലും പ്രാർത്ഥനയാലും അത് വിശുദ്ധീകരിക്കപ്പെടുന്നുവല്ലോ. ഈ കാര്യങ്ങൾ സഹോദരർക്ക് മനസ്സിലാക്കി കൊടുത്താൽ വിശ്വാസത്തിന്റെ വചനത്താലും നീ അനുസരിച്ചു പോന്നിട്ടുള്ള പദ്യോപദേശത്താലും പോഷിപ്പിക്കപ്പെട്ട് നീ ക്രിസ്തുയേശുവിന്റെ ഉത്തമ ശുശ്രൂഷകനാകും. ഭക്തിവിരുദ്ധമായ കെട്ടുകഥകളെ ഒഴിവാക്കി ദൈവഭക്തിയിൽ അഭ്യസനം തേടുക. കായികാഭ്യാസം അല്പം മാത്രം പ്രയോജനമുള്ളതാണ്. ദൈവഭക്തിയോ ഇപ്പോഴുള്ളതും വരുവാനുള്ളതുമായ ജീവിതത്തെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങളുള്ളതാകയാൽ സകല കാര്യങ്ങളെയും സംബന്ധിച്ച് പ്രയോജനമുള്ളതാണ്. ഇത് തികച്ചും അംഗീകാരയോഗ്യവും വിശ്വസനീയവുമായ വചനമാണ്. സകല മനുഷ്യരുടെയും പ്രത്യേകിച്ച് വിശ്വാസികളുടെയും രക്ഷിതാവായ ജീവനുള്ള ദൈവത്തിൽ ഞങ്ങൾ പ്രത്യാശ വച്ചിരിക്കുന്നു. ഇതിനായിട്ടത്രേ ഞങ്ങൾ അധ്വാനിക്കുന്നതും പോരാടുന്നതും. ഈ കാര്യങ്ങൾ നീ ആജ്ഞാപിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുക. നിന്റെ യൗവനം ആരും പുച്ഛിക്കുവാൻ ഇടയാക്കരുത്. പിന്നെയോ വാക്കിലും പെരുമാറ്റത്തിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കണം. ഞാൻ വരുന്നതുവരെ തിരുവചനം വായിച്ച് കേൾപ്പിക്കുന്നതിലും പ്രബോധിപ്പിക്കുന്നതിലും പഠിപ്പിക്കുന്നതിലും ശ്രദ്ധിക്കുക. മൂപ്പന്മാർ ചേർന്ന് നിന്റെ മേൽ കൈവച്ചപ്പോൾ പ്രവചനത്താൽ നിനക്ക് ലഭിച്ച കൃപാവരം അവഗണിക്കരുത്. ഇവയെല്ലാം ശ്രദ്ധിക്കുക. ഇവയ്ക്കായി സ്വയം അർപ്പിക്കുക. അങ്ങനെ നിന്റെ പുരോഗതി എല്ലാവരും കാണുവാൻ ഇടയാകട്ടെ. നിന്നെ തന്നെയും ഉപദേശത്തെയും സൂക്ഷിച്ചുകൊള്ളുക. അവയിൽ നിലനിൽക്കുക. അങ്ങനെ ചെയ്താൽ നീ നിന്നെയും നിന്റെ ശ്രോതാക്കളെയും രക്ഷിക്കും.